രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒരടിപൊളി ഉറക്കം കഴിഞ്ഞിട്ടാണ് എണീറ്റത്. സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം നല്ല ഉറക്കമായിരുന്നു. ഇത് നമ്മുടെ ചക്ക എവിടെയുണ്ട്. പക്ഷേ ഉറക്കത്തിൽ എനിക്ക് ഡൗട്ട്, ഇങ്ങനെ സ്വപ്നം കണ്ട പോലെ എനിക്ക് തോന്നി. മഴ പെയ്തുണ്ടോ പെയ്തില്ലയോ എന്ന്. ഞാൻ സ്വപ്നത്തിൽ ഉറക്കത്തിലേ മഴയുടെ സൗണ്ട് കേട്ടത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ വാതിൽ വന്നപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല, മഴ കഴിഞ്ഞ പോലെ. അപ്പോഴാണ് എനിക്ക് തോന്നിയതാണോ അതോ ശരിക്കും മഴ കഴിഞ്ഞുണ്ടോ? കണ്ട, ഇന്നലെ മഴ പെയ്തിട്ടുണ്ട്. ഇങ്ങനെ ആർക്കെങ്കിലും തോന്നാറുണ്ടോ?